हरे कृष्णा हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പോ നമ്മളിന്ന് 18ാമത്തെ മന്ത്രത്തിലേക്ക് എത്തി നിൽക്കാണ്. ഈശോപനിഷത്തില് ലാസ്റ്റ് മന്ത്ര. അപ്പൊ ഇതിനു മുന്നിൽ നമ്മൾ പഠിച്ച മന്ത്രം ഏതായിരുന്നു? 17ാമത്തിൽ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ. ഈ ശരീരം തീരട്ടെ, പ്രാണവായു പ്രപഞ്ചം മുഴുവൻ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങയുടെ ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ ഭഗവാനെ. അതായത് നമ്മൾ ചെയ്ത കൃത്യങ്ങളെല്ലാം ആ മരണസമയത്ത് ഭഗവാൻ ഓർക്കണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഓർക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതാണ് നമ്മൾ 17ാമത്തെ മന്ത്രത്തിൽ കണ്ടത്. ഇനി 18ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? 18ാമത്തെ മന്ത്രത്തിലും പ്രാർത്ഥന തന്നെയാണ്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഗ്നേയ സുപതാരായ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ. ആഗ്നേയ സുപുതാരായ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലു മാതാജി, ചൊല്ലു. ഹരേ കൃഷ്ണ. അഗ്നേ നയ സുബദാ രായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ. അയ്യോ മാതാജി, എനിക്ക് ബാക്കി കാണുന്നില്ല. അതിന്റെ മുകളിലൊരു എഴുത്ത്. യുയോധ്യസ്മജ്ജു പുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഗ്നേ നയ സുബധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യോദ്യസ്മജ്ജുഹു പ്രാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഗ്നേനയ സുഭദ്രായേ അസ്മാൻ വിശ്വാനി ദേവവയുനാനി വിദ്വാൻ യോദ്യസ്മജ്ജു പുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരും ചൊല്ലാനില്ലേ? ഹരേ കൃഷ്ണ. അഗ്നേനയ സുപുതാരായ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയുധ്യോസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നാമ ഉക്തിം വിധേമ. അഗ്നേ, അഗ്നിയെ പോലെ, തേജസ്വിയായ സർവേശ്വര. അസ്മാൻ, ഞങ്ങളെ, രായേ, അങ്ങയെ സമീപിക്കുന്നതിന് വേണ്ടി, സുപത, ശരിയായ മാർഗത്തിലൂടെ, നയ, കൊണ്ടുപോയാലും, ദേവ, അല്ലയോ സർവേശ്വര, വിശ്വാനി, എല്ലാം, വയൂനാനി, കർമ്മങ്ങൾ, വിദ്വാൻ, അറിയുന്നവനായ അങ്ങ്, അസ്മത്, ഞങ്ങളിൽ നിന്ന്, ജുഹുരണ, മാർഗത്തിൽ തടസ്സമായി നിൽക്കുന്ന, ഏന, എല്ലാ ദോഷങ്ങളെയും, യുയുധോതി, വേർപ്പെടുത്തിയാലും, തേ, അങ്ങേക്ക്, പുയിഷ്ട,
അസംഖ്യം നമ ഉക്തിയും നമസ്കാര വചനങ്ങളെ വിധേയമ ഞാൻ ചെയ്യുന്നു. ഇവിടെ എന്താ പ്രാർത്ഥിക്കുന്നത്? അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, ഭഗവാനെ വിശേഷിപ്പിക്കാണ്. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാൻ ഇപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. അപ്പൊ ഭഗവാനോട് പറയാണ്, അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാൻ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കല് സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും. ഭഗവാനോട് പറയാണ്, അങ്ങയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ശരിയായ മാർഗത്തില്, തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ല പോലെ അറിയുന്ന അങ്ങ് പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്നും മോചിപ്പിച്ചാലും. അപ്പൊ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ആർക്ക് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ? ഭഗവാനും മാത്രമേ അറിയുള്ളൂ, നമുക്ക് പോലും അറിയില്ല. അപ്പൊ ആ അറിയുന്ന അങ്ങ് എന്ത് ചെയ്യണം? പൂർവ്വ പാപങ്ങളിൽ നിന്ന്, പാപകർമ്മങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ പുരോഗതിയിൽ, എന്റെ പുരോഗതിയിൽ തടസ്സം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണോ ചെയ്തത് അത് നല്ല പോലെ അറിയുന്ന അങ്ങ് എന്ത് ചെയ്യണം? ആ പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചാലും എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. എന്താ ഇവിടെ പറയുന്നത്? അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കാണ്, സർവേശ്വര, അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, അപ്പൊ അങ്ങയെ നമസ്കരിക്കാണ്, അങ്ങയുടെ കാൽക്കല് സാഷ്ടാംഗം വീഴാണ്. ഭഗവാനെ പ്രാപിക്കാനായിട്ട് തക്കവണ്ണം ശരിയായ മാർഗത്തിലേക്ക് എന്നെ നയിച്ചാലും. അപ്പോ ആ ശരിയായ പാത, ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള ശരിയായ പാത അതെനിക്ക് കാണിച്ചു തന്നാലും, അതിലേക്ക് എന്നെ നയിച്ചാലും. പിന്നെ കഴിഞ്ഞ ജന്മങ്ങളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണോ ചെയ്തിട്ടുള്ളത് അത് നന്നായി അറിയുന്ന അങ്ങ് എന്ത് ചെയ്യാ? പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. പുരോഗതി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് ഇവിടെ? ഭഗവത് സാക്ഷാത്കാരത്തിന്, അല്ലെ? അതാണ് പുരോഗതി, അല്ലാതെ ഭൗതികമായിട്ടല്ല ചിന്തിക്കുന്നത്. അപ്പൊ ഭൗതിക എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പൂർവ്വ കർമ്മങ്ങളിൽ, ഞാൻ ചെയ്തിട്ടുള്ള പൂർവ്വ പാപ കർമ്മങ്ങളുടെ ആ ഫലങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണം. അത് മോചിപ്പിക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. കാരണം കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്ത് നമുക്ക് പോലും അറിയില്ല. അത് ആർക്ക് മാത്രമേ അറിയുള്ളൂ? ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കാണ്, ഓരോ ജന്മങ്ങളിൽ, കഴിഞ്ഞു പോയ ജന്മങ്ങളിൽ ചെയ്ത ആ കർമ്മങ്ങൾ, ചെയ്ത പാപകർമ്മങ്ങളോ ഏതായാലും പൂർവ്വ പാപ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ച് എനിക്ക് എന്തുണ്ടാവണം? എന്റെ ആ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാണ് ഇവിടെ. ഹരേ കൃഷ്ണ, മനസ്സിലായത്? ഹരേ കൃഷ്ണ. കഴിഞ്ഞ മന്ത്രത്തില് നമ്മൾ കണ്ടത് എന്താണ്? ഭഗവാനോട് നമ്മൾ ചെയ്ത കൃത്യങ്ങൾ, ഭഗവാന് വേണ്ടി ചെയ്ത കർമ്മങ്ങൾ ഓർക്കണം എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചത്, അല്ലെ? ആ മരണ സമയത്ത് നമ്മൾ ചെയ്ത, ഭഗവാന് വേണ്ടിയിട്ട് എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഭഗവാൻ ഓർക്കണം എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇതിലെന്താ പറയുന്നത്? നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ എന്നൊക്കെ ചെയ്തിട്ടുണ്ടാവോ ആ പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച് നമുക്ക് എന്ത് തരാനായിട്ട്? ഭഗവാന്റെ മാർഗത്തിലേക്ക്, ആ ശരിയായ മാർഗത്തിലേക്ക് നമ്മളെ നയിക്കാനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇവിടെ കഴിഞ്ഞ ജന്മത്തില് നമ്മൾ ചെയ്ത കർമ്മങ്ങളൊക്കെ ഓർക്കാൻ വേണ്ടി, നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങളൊക്കെ ഓർക്കണം എന്നാണ് പ്രാർത്ഥിച്ചത്. പക്ഷെ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? കഴിഞ്ഞു പോയ ജന്മങ്ങള്, നമ്മുടെ പൂർവ്വ ജന്മങ്ങളില് നമ്മൾ എന്തൊക്കെയാണോ നമ്മൾ ചെയ്തിട്ടുള്ളത്, നമ്മൾ ചെയ്ത പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം അതിനുശേഷം നമുക്ക് എന്ത് വേണം? നമുക്ക് നമ്മുടെ പുരോഗതിക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഭഗവത് സാക്ഷാത്കാരത്തിന് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മള് ചെയ്തു പോയിട്ടുള്ള പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണിത്. ഹരേ കൃഷ്ണ. ക്ലിയർ ആയി എല്ലാവർക്കും? ക്ലിയർ ആയി. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാവുന്നതാണ്. അപ്പൊ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയില് പുരോഗതി നേടാൻ എങ്ങനെ സാധിക്കും? ഭഗവാന്റെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ആത്മാർപ്പണം ചെയ്യുക.
നമ്മളെ തന്നെ ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പണം ചെയ്തുകൊണ്ടും ആ ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയില് പുരോഗതി നേടാവുന്നതാണ്. അപ്പൊ നമ്മള് എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. പിന്നെ നമ്മൾ ഒപ്പം എന്തും കൂടി ചെയ്യണം? നമ്മള് ആത്മാർപ്പണം ചെയ്യണം. ഭഗവാൻ ആത്മാർപ്പണം എന്ന് വെച്ചാൽ എന്താണ്? മനസ്സും ശരീരവും ബുദ്ധിയും എല്ലാം നമ്മൾ ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് വേണ്ടി സമർപ്പിക്കാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യുക. നമ്മൾ ഫുള്ള് ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയാ? ആത്മാർപ്പണം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്ത് ആ ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയില് പുരോഗതി നേടാനായിട്ട് സാധിക്കും. ആത്മാർപ്പണം ചെയ്ത ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാനെ ചുട്ടരിച്ചു കളയാൻ കഴിയുന്നത് കൊണ്ട് അഗ്നി എന്ന് ഭഗവാൻ ഇവിടെ സംബോധന ചെയ്യുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ ഭഗവാന് അഗ്നി എന്ന് പറയാൻ കാരണം? ആത്മാർപ്പണം ചെയ്ത് കഴിഞ്ഞാല് ഫുള്ള് നമ്മൾ ഭഗവാന് സറണ്ടർ ആയി കഴിഞ്ഞാൽ, ശരണാഗതി പ്രാപിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങളും ചുട്ടരിച്ച് കളയാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. പിന്നെ നമുക്ക് നമ്മളെ പറ്റി ചിന്തയില്ലല്ലോ. നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് മാത്രമാണ് എല്ലാം ചെയ്യുന്നത്. നമ്മള് സംസാരിക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ട്, നമ്മൾ പ്രവർത്തിക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ട്, നമ്മൾ ചിന്തിക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ട്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തും. ഫുള്ള് ആത്മാർപ്പണം ചെയ്യുക, അല്ലെങ്കിൽ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ. അപ്പോ അങ്ങനെയുള്ള ഒരു ഭക്തന്റെ എല്ലാ പാപങ്ങളെയും ചുട്ടരിച്ച് കളയാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതുകൊണ്ട് ഭഗവാനെ ഇവിടെ അഗ്നി എന്നാണ് സംബോധന ചെയ്യുന്നത്. ബ്രഹ്മജ്യോതിസ് അദ്ദേഹത്തിന്റെ മുഖത്തെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിക്കുന്ന പ്രകാശപൂരമാണ്. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ മുഖത്തെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശപൂരമാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. പ്രകാശം ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തിൽ ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ അഥവാ കർമ്മകാണ്ഡം ഏറ്റവും താഴ്ന്ന ഒന്നാണ്. അപ്പൊ ഈ കർമ്മകാണ്ഡം എന്ന് പറയുന്നത് നമ്മൾ പറയുന്നില്ലേ, വേറെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാണ്ഡം എന്ന് പറഞ്ഞ സെക്ഷൻ, ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തിൽ ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ അഥവാ കർമ്മകാണ്ഡം ഏറ്റവും താഴ്ന്ന ഒന്നാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു പരിശ്രമത്തില് ഫലമുളവാക്കുന്ന കർമ്മങ്ങള് അല്ലെങ്കിൽ കർമ്മകാണ്ഡ മാർഗം അത് ഏറ്റവും താഴ്ന്ന ഒന്നാണ്. ഏറ്റവും താഴ്ന്നതാണെന്ന് പറഞ്ഞത് ഈ കർമ്മകാണ്ഡ മാർഗം പറയുന്നതും, അതല്ലെങ്കിൽ നമ്മൾ പറയുന്നത് എന്താണ്? ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അതൊക്കെ ഏറ്റവും താഴ്ന്നതായിട്ടുള്ള ഒന്നാണത്. പരമാത്മാവിന്റെ യഥാർത്ഥമായ അഥവാ ആത്യന്തികമായ ഭാവം സർവേതര തത്വമാണ്. ഭഗവാന്റെ യഥാർത്ഥമായ അഥവാ ആത്യന്തികമായ ഭാവം എന്ന് പറയുന്നത് എന്താണ്? സർവേശ്വരത്വമാണ്. സർവേശ്വരനാണ് ഭഗവാൻ. ആ സർവേശ്വരത്വമാണ് ഭഗവാന്റെ ഏറ്റവും ആത്യന്തികമായ ഭാവം എന്ന് പറയുന്നത്. അപ്പൊ സർവേശ്വരനാണ്, എല്ലാത്തിന്റെയും ഈശ്വരനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. വേദത്തിൽ വിധിച്ചിട്ടുള്ള രീതിയിൽ അല്പമെങ്കിലും വ്യതിചലിക്കുമ്പോൾ തന്നെ ആ കർമ്മം സാധകന്റെ താല്പര്യത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്ന വികർമ്മമായി തീരും. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വിധിച്ചിട്ടുള്ള രീതിയിൽ നിന്ന് ചെറുതായിട്ട് അല്പമെങ്കിലും വ്യതിചലിച്ചാൽ തന്നെ മാറാണ്, അത് വികർമ്മമായിട്ട് മാറാണ് ചെയ്യുന്നത്. വേദങ്ങളിൽ നമുക്കറിയാം എങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ഓരോ കർമ്മങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അത് അല്പമെങ്കിലും വ്യതിചലിച്ചു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറും? വികർമ്മമായിട്ട് മാറും. വികർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് വേദശാസ്ത്രങ്ങൾക്ക് എതിരായ വേദത്തിൽ പറയാത്ത രീതിയിൽ കർമ്മം ചെയ്യുന്നത് അതായിട്ട് മാറാണ് ചെയ്യുന്നത്. ആത്മസാക്ഷാത്കാരം മനുഷ്യാകാരത്തിൽ മാത്രമേ നേടുവാൻ സാധിക്കൂ, മറ്റു രൂപങ്ങളിൽ ഇരുന്നു കൊണ്ട് സാധ്യമല്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ നമുക്ക് ഏതിലൂടെ സാധിക്കുള്ളൂ? ഒരു മനുഷ്യജന്മത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഒരു മനുഷ്യനായാൽ മാത്രമേ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട്, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുള്ളൂ. മറ്റുള്ള എന്താ പറയാ, ജീവാത്മാവായി കഴിഞ്ഞാലും നമ്മൾ ഒരു മനുഷ്യനല്ലാതെ ഒരു മൃഗമായാലോ പക്ഷിയായാലോ വൃക്ഷമായാലോ ഇതിലൊന്നും നമുക്ക് 84 ലക്ഷത്തില് 4 ലക്ഷം മനുഷ്യർ കഴിഞ്ഞ് ബാക്കി 50 ലക്ഷത്തിൽ ഏത് ജന്മം എടുത്താലും നമുക്ക് എന്ത് സാധിക്കില്ല? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കില്ല. അതിന് നമുക്ക് മനുഷ്യജന്മത്തിലൂടെ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. അപ്പൊ ഒരു ക്ഷണനേരത്തേക്ക് മനുഷ്യജന്മം കിട്ടിയാലും അതെന്താണ്? അത് പുണ്യാണ്. കാരണം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? മനുഷ്യജന്മം. 84 ലക്ഷം ജീവികളിൽ വെച്ച്
ബ്രഹ്മസംസ്കാരം കൊണ്ട് ധന്യമായ മനുഷ്യ ജീവിതത്തിന് മാത്രമേ നിരതിശമായ ആത്മജ്ഞാനത്തിനുള്ള അർഹത സിദ്ധിച്ചിട്ടുള്ളൂ. അപ്പോ നമ്മൾ ഈ പറഞ്ഞത് 84 ലക്ഷം, ഇപ്പൊ ഈ ലോകത്ത് 84 ലക്ഷം തരത്തിലുള്ള ജീവികളിൽ വെച്ച് സംസ്കാരം കൊണ്ട് ധന്യമായിട്ടുള്ള ആ മനുഷ്യ ജീവിതത്തിന് മാത്രമേ നിരതിശയമായ ആത്മജ്ഞാനത്തിനുള്ള അർഹത സിദ്ധിച്ചിട്ടുള്ളൂ. അപ്പൊ ആത്മജ്ഞാനം നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നത് ഏതൊരു ജന്മത്തിലൂടെ മാത്രമാണ്? മനുഷ്യ ജന്മത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിതിക്ഷ അതായത് ക്ഷമ, സാരള്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം എന്നിവയെല്ലാം ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ സംസ്കാരത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? സത്യം, പിന്നെ ഇന്ദ്രിയങ്ങളെ നിഗ്രഹം, അതായത് നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ, ക്ഷമ, സാരള്യം, സമ്പൂർണമായ ജ്ഞാനം, പിന്നെ ഭഗവാനിൽ വിശ്വാസം. ഇതൊക്കെ നമുക്ക് എന്തിന്റെ ലക്ഷണങ്ങളായിട്ട് പറയാം? ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണമായിട്ട് പറയാനായിട്ട് സാധിക്കും. തന്റെ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ പുത്രനായി പിറക്കുന്നത് ബ്രാഹ്മണനായി തീരുന്നതിനുള്ള സാധ്യത ഉളവാക്കുന്നു. അപ്പോ തന്റെ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ട് പിറക്കുന്നത് ബ്രാഹ്മണനായി തീരുന്നതിനുള്ള സാധ്യത ഉളവാക്കുന്നു എന്നാ പറയുന്നത്. ഒരു വലിയ മനുഷ്യന്റെ പുത്രന് വലിയ മനുഷ്യനായി തീരാൻ അവസരം ലഭിക്കുന്നത് പോലെ എന്താണ്, നമ്മളൊരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ട് നമ്മൾ പറയും ആ പ്രവർത്തികൾ ഒരു ബ്രാഹ്മണനായിട്ട് ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ചെയ്യാത്തിടത്തോളം ആ വ്യക്തി ആരാകുന്നില്ല? ബ്രാഹ്മണനാകുന്നില്ല. നമുക്ക് അതിനുള്ള സാധ്യത നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. കാരണം നമ്മൾ അങ്ങനെ ഒരു കുടുംബത്തിൽ ജന്മം കിട്ടി, നമുക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരുക്കി തന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതെന്താണ്? സാധ്യത കുറയാണ് ചെയ്യുന്നത്. ബ്രാഹ്മണനാകാനുള്ള സാധ്യത കുറവാണ്. കാരണം ആ ഒരു കുടുംബത്തിൽ ജന്മം കിട്ടി, പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ അത് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്? ആ വ്യക്തിയെ നമുക്ക് ബ്രാഹ്മണനായിട്ട് കൂട്ടാനായിട്ട് പറ്റില്ല. ഒരു വലിയ മനുഷ്യന്റെ പുത്രന് വലിയ മനുഷ്യനായിട്ട് തീരാൻ അവസരം ലഭിക്കുന്നത് പോലെ ഇപ്പൊ നല്ലൊരു കുടുംബത്തില് വലിയൊരു മനുഷ്യൻ, ഇപ്പൊ സാമ്പത്തികമായിട്ട് തന്നെ കൂട്ടിക്കോളൂ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ എടുത്തോളൂ. ഒരു ഡോക്ടറുടെ മകന് ഡോക്ടർ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അവസരങ്ങള് കൂടുതൽ കിട്ടും. കാരണം എല്ലാ കാര്യങ്ങളും അറിയുന്നത് കൊണ്ടും അതിന് വേണ്ട സാഹചര്യങ്ങളൊക്കെ അച്ഛൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും. അപ്പൊ ആ കുട്ടിക്ക് ഡോക്ടർ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ ഒരു ബ്രാഹ്മണന്റെ പുത്രൻ എന്ത് ചെയ്യാൻ സാധിക്കും? ബ്രാഹ്മണനായി തീരാനായിട്ട് സാധിക്കും. അതായത് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് അറിവ് നേടുന്ന ഒരു വ്യക്തി, അങ്ങനെ ആകാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ എന്താണ്? ആ വ്യക്തിയെ നമുക്ക് ബ്രാഹ്മണൻ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അത്തരം പൈതൃകം കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ യോഗ്യതകൾ അയാൾ സ്വയം സമ്പാദിക്കുകയും വേണം. അപ്പൊ അത് കുലത്തിൽ ജനിച്ചാൽ മാത്രം പോരാ, അതിന് വേണ്ട യോഗ്യതകള് നമ്മൾ എന്ത് ചെയ്യണം? സ്വയം സമ്പാദിക്കണം. അതിനു വേണ്ട അവസരങ്ങൾ നമുക്ക് എവിടെ കിട്ടും? സൗകര്യങ്ങള് നമുക്ക് ആ കുടുംബത്തില് കിട്ടും. പക്ഷെ നമ്മളത് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. തന്റെ ബ്രാഹ്മണ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുകയും ശരിയായ ഒരു ബ്രാഹ്മണനായി തീരുന്നതിനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ പാന്താവിൽ നിന്ന് അധപതിക്കുകയും ചെയ്യും. ഇപ്പൊ നമ്മൾ പറഞ്ഞത്, അപ്പൊ ആ ബ്രാഹ്മണൻ തന്റെ ബ്രാഹ്മണ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കാണ്. പിന്നെ ശരിയായിട്ട് ബ്രാഹ്മണനായിട്ട് തീരണമെങ്കിൽ എന്താണ്? നമ്മൾ അത് പ്രയോജനപ്പെടുത്തണം എന്ന് പറഞ്ഞ സൗകര്യങ്ങള്. അങ്ങനെ ചെയ്യാത്തൊരു വ്യക്തി എന്താണ് ചെയ്യുന്നത്? തരം താന്നു പോകാണ്. ജന്മം കൊണ്ട് മാത്രം നമുക്ക് എന്ത് പറയാം? ആ വ്യക്തി ബ്രാഹ്മണനാണെന്ന് പറയാം. പക്ഷെ ആ വ്യക്തി എന്താണ്? അധപതിക്കാണ് അവിടെ ചെയ്യുന്നത്. അവൻ മനുഷ്യജീവിയായി പിറന്നതിന്റെ ലക്ഷ്യം അങ്ങനെ പരാജയപ്പെടും. അപ്പോ ആ മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം തന്നെ പരാജയപ്പെടാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ജന്മത്തില് ചെയ്ത ആ കർമ്മത്തിന്റെ ഫലമായിട്ട് നമുക്ക് ഏതൊരു ജന്മം കിട്ടി? മനുഷ്യജന്മം കിട്ടി. അത് ശ്രേഷ്ഠമായ ഒരു കുലത്തില് ജന്മം എടുക്കാൻ അവസരവും കിട്ടി. പക്ഷെ അത് നമ്മള് പ്രയോജനപ്പെടുത്താത്ത പക്ഷം എന്താ സംഭവിക്കുന്നത്? നമ്മൾ വീണ്ടും അധപതിച്ചു പോകാണ് ചെയ്യുന്നത്. നമ്മള് വീണ്ടും തരം താണു പോകാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത 6-ാം അധ്യായം 41-42 ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത് ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയവരായ ഭോഗഭ്രഷ്ടന്മാർക്ക്
ഭോഗഭ്രഷ്ടന്മാർക്ക് ഉത്തമ ബ്രാഹ്മണരുടെ കുലങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴ തിരുത്തുവാൻ പിന്നെയും അവസരം നൽകുന്നു എന്നാണ്. അത്തരം ജന്മങ്ങൾ അവർക്ക് ആത്മജ്ഞാനത്തിന് കൂടുതൽ മികച്ച അവസരങ്ങൾ ലഭ്യമാക്കുന്നു. മോഹിതനായി ആ അവസരങ്ങൾ ഒരാൾ നഷ്ടപ്പെടുത്തുന്ന പക്ഷം സർവശക്തനായ ഈശ്വരൻ അവന് നൽകിയിട്ടുള്ള മനുഷ്യജന്മം പാഴായി പോയത് തന്നെ. അപ്പൊ 66-ാം അധ്യായം 41-42 ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്നത്? ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയ യോഗഭ്രഷ്ടന്മാർക്ക് ഉത്തമ ബ്രാഹ്മണരുടെ കുലങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്നിട്ട് തന്റെ പിഴ തിരുത്തുവാനുള്ള അവസരം ലഭിക്കും. ഇപ്പൊ നമ്മൾ ഈ ജന്മത്തില് നമ്മൾ ഭക്തിയുത സേവനം ചെയ്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളെ സാഹചര്യം കൊണ്ട്, നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് നമുക്കത് വീണ്ടും തുടർന്ന് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്താണ് അവിടെ വെച്ച് സ്റ്റോപ്പ് ആവും. അപ്പൊ സ്വാഭാവികമായിട്ടും അടുത്തൊരു ജന്മം കിട്ടുമ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ എവിടെ വെച്ചാണ് നിർത്തിയത് അവിടെ വെച്ചിട്ടാണ് അടുത്ത് തുടങ്ങുന്നത്. അപ്പൊ അതിനുള്ള അവസരം നമുക്ക് ആര് തരും? ഭഗവാൻ തരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ സൗകര്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഇപ്പൊ ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിച്ച് നമുക്കത് കൂടുതൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത് പോലെ നമ്മൾ എങ്ങനെയാണ് നമുക്ക് ആ ഭക്തി പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നത്? അപ്പൊ അത്തരത്തില് ചെയ്യാൻ സാധിക്കുന്ന ആ സൗകര്യങ്ങളുള്ള കുലങ്ങളില് അല്ലെങ്കിൽ അങ്ങനത്തെ കുടുംബങ്ങളിലായിരിക്കും നമുക്ക് നമ്മള് ആ പിഴവ് നമുക്ക് വന്ന ഈ കഴിഞ്ഞ ജന്മത്തിൽ വന്ന ആ പിഴവ് തിരുത്താനായിട്ട് നമുക്ക് അവസരം ലഭിക്കും. അങ്ങനെ അവസരം ലഭിച്ചിട്ട് നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ എന്തായി? ആ ജന്മം നമ്മളെ പാഴായിപ്പോയി. മായാമോഹിതനായി അവസരങ്ങളും ഒരാൾ നഷ്ടപ്പെടുത്തുന്ന പക്ഷം സർവശക്തനായ ഈശ്വരൻ അവന് നൽകിയിട്ടുള്ള മനുഷ്യജന്മം പാഴായി പോയത് തന്നെ. അപ്പൊ അത്തരത്തിൽ അവസരങ്ങൾ നമുക്ക് കിട്ടിയിട്ടും നമ്മൾ അത് പ്രയോജനപ്പെടുത്താത്ത പക്ഷം എന്താണത്? അത് പാഴായിപ്പോയി. ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത ആ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഒരു സൗകര്യം ഭഗവാൻ ഒരുക്കി തന്നിരിക്കുന്നത്. അങ്ങനത്തെ ഒരു കുടുംബങ്ങളില് നമുക്ക് എന്താണ് ചെറിയ പ്രായത്തിലേ തൊട്ട് തന്നെ അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ എന്നിട്ടും നമ്മൾ അത് പ്രയോജനപ്പെടുത്തില്ലെങ്കിൽ എന്തായി? നമ്മൾ ആ മനുഷ്യജന്മം പാഴായി പോയതായിട്ട് പറയാം. നിയാമകങ്ങളായ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവന് കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്കുള്ള ഉയർച്ച തീർച്ചയായും ലഭിക്കും. നിയാമകങ്ങളായ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവന് കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്കുള്ള ഉയർച്ച നിശ്ചയമായിട്ട്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ നിയാമക തത്വങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. അപ്പൊ അതൊക്കെ പ്രവർത്തിച്ചു പോകുന്ന ഒരു വ്യക്തിക്ക് പതുക്കെ എന്തിലേക്ക് സാധിക്കും? ആ കാമ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ നിന്നും പതുക്കെ എന്തിലേക്ക് മാറും? ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് പടിപടിയായിട്ട് ഉയരാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. വളരെ ജന്മങ്ങളിലൂടെ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിനെത്തി ഒരാൾ ഈശ്വരങ്കൽ സർവാർപ്പണം ചെയ്യുന്നതോടുകൂടി അയാൾ പൂർണ്ണനായിട്ട് തീരും. അപ്പൊ വളരെ ജന്മങ്ങളിലൂടെ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തി. അപ്പൊ കുറേ ജന്മങ്ങൾ നമ്മൾ പറയില്ല, ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാ പ്രപദ്ധ്യത എന്ന് പറയുമ്പോ കുറേ ജന്മങ്ങൾ എടുത്തിട്ടായിരിക്കും നമുക്ക് എന്ത് കിട്ടുന്നത്? നമുക്ക് ഇതേപോലെ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മം കിട്ടുന്നത്. അങ്ങനെ ആ ഒരു ജന്മം കിട്ടിയിട്ട് ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തി ഒരാൾ ഈശ്വരങ്കൽ സർവാത്മനം ചെയ്യുന്നതോടുകൂടി അയാൾ പരിപൂർണനായിട്ട് തീരും. അങ്ങനെ കുറെ ജന്മങ്ങൾ എടുത്തതിന് ശേഷം ആ വ്യക്തി ആ ഒരു ജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തിയിട്ട് ഭഗവാന് ആത്മാർപ്പണം ചെയ്യുക, അല്ലെങ്കിൽ സർവ അർപ്പണം ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്താണ്? അയാള് പരിപൂർണനായിട്ട് തീരും. ഒരാൾ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുന്നെങ്കിൽ ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തരണം ചെയ്യുന്നു. അപ്പോ ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരാൾ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുന്നുവെങ്കിൽ ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തരണം ചെയ്തിരിക്കുന്നു. അതായത് ഭഗവത്ഗീതയിൽ അതടുത്തിലായിരിക്കും. അപ്പൊ ഒരാൾ എന്താണ് ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുന്നെങ്കിൽ എന്താണ്? ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാള് എല്ലാ ഘട്ടങ്ങളും, അതായത് നമ്മൾ പറഞ്ഞില്ലേ ഭക്തിയോഗത്തിലൂടെ നമ്മൾ ഈ സ്റ്റെപ്പുകളൊന്നും കടക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മൾ പറഞ്ഞ അല്ലെങ്കിൽ എന്താണ് നമ്മൾ ജ്ഞാനം നേടി പിന്നെ ഭഗവാനെ കുറിച്ച് അറിയാം. അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ പോകുന്നത്. നേരെ മറിച്ച് നമ്മൾ ഭക്തിയിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയോഗത്തിലൂടെ നമുക്ക് നേരിട്ട് ഭഗവാനിലേക്ക് എൻട്രി ആന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ ഒരാള് ആ ഭക്തി മാർഗത്തെ അവലംബിച്ചുകൊണ്ട് പോകുകയാണെങ്കിൽ അയാൾക്ക് ഒറ്റയടിക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ ഘട്ടങ്ങളെയും മാറ്റി നേരെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത 18 അധ്യായം 66-ാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഭഗവാൻ
തന്നെ ശരണം പ്രാപിച്ചിട്ടുള്ള ജീവന്റെ യോഗക്ഷേമ കാര്യങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും പാപകർമ്മ ഫലങ്ങളിൽ നിന്ന് അയാളെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. 1866 ശ്ലോകത്തില് ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എന്താണത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണവരെ. അല്ലെ, ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാൻ അവരെ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ അത് ഭഗവാന് ശരണം പ്രാപിച്ചിട്ടുള്ള ഒരു ജീവന്റെ യോഗക്ഷേമ കാര്യങ്ങള് സ്വയം ഏറ്റെടുക്കുകയും പാപകർമ്മ ഫലങ്ങളിൽ നിന്ന് അയാളെ മോചിപ്പിക്കുകയും ചെയ്യും. കർമ്മകാണ്ഡത്തിൽ വളരെ പാപകർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ജ്ഞാനകാണ്ഡത്തിൽ താരതമ്യേന പാപകർമ്മങ്ങൾ ചുരുക്കമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കർമ്മകാണ്ഡ പ്രവർത്തനങ്ങളില് എന്താണ്? കുറെ പാപകർമ്മങ്ങള് ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷെ ജ്ഞാനകാണ്ഡ എന്ന തത്വചിന്താ പദ്ധതിയിലാകട്ടെ അത്തരം പാപകർമ്മങ്ങൾ താരതമ്യേന ചുരുക്കമാണ്. അപ്പൊ കർമ്മകാണ്ഡത്തിൽ എന്താ പറയുന്നത്? കുറെ പാപകർമ്മങ്ങൾ വരുന്നുണ്ട്. കർമ്മം ചെയ്യുമ്പോ നമ്മൾ അറിഞ്ഞും അറിയാതെ കുറെ പാപകർമ്മങ്ങൾ വരുന്നത്. പക്ഷെ ജ്ഞാനകാണ്ഡത്തിൽ പൊതുവെ എന്താണ്? ജ്ഞാനം നേടാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ജ്ഞാനകാണ്ഡത്തിൽ ആ പാപകർമ്മങ്ങള് കുറവാണ്. ഭക്തിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവനെ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം ഒട്ടുമില്ലെന്ന് പറയാം. പക്ഷെ ഭക്തിയിലൂടെയാണ് പോകുന്നെങ്കിലോ ഈ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു അവസരം ഒട്ടുമില്ലെന്ന് പറയാം. ഭഗവത് ഭക്തന് അവിടുത്തെ ഗുണങ്ങൾ തന്നെ ലഭ്യമാകുന്നു. അപ്പൊ ഒരു ഭഗവാന്റെ ഭക്തൻ എങ്ങനെയാണ്? ആ ഗുണങ്ങളെല്ലാം ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഒരു യഥാർത്ഥ ഭക്തൻ ബ്രാഹ്മണ കുലത്തിലല്ല ജന്മമെടുത്തതെങ്കിലും അയാൾക്ക് യാഗാദികൾ ചെയ്യുന്നതിന് അധികാരമുള്ള ബ്രാഹ്മണന്റെ യോഗ്യതകൾ താനെ ലഭിക്കുന്നു. ഒരു യഥാർത്ഥ ഭക്തൻ ചിലപ്പോ ജന്മമെടുത്തത് ഏത് കുലത്തിലായിരിക്കില്ല? ബ്രാഹ്മണ കുലത്തിലായിരിക്കില്ല ജന്മമെടുത്തതെങ്കിലും അയാളുടെ കർമ്മം കൊണ്ട് അയാൾക്ക് ആരാകാൻ സാധിക്കും? ഒരു ഉയർന്ന ഒരു വ്യക്തി, ബ്രാഹ്മണനാകാനായിട്ട് സാധിക്കും. ആ യാഗാദികൾ ചെയ്യുന്നതിനുള്ള അധികാരമുള്ള ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകളും ആർക്ക് നേടാൻ സാധിക്കും? ആ വ്യക്തിക്ക് സാധിക്കും. അത് താനെ ലഭിക്കുന്ന പറഞ്ഞ. കാരണം നമ്മൾ പറഞ്ഞ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകള് ലഭിക്കുകയാണ് ചെയ്യണത്. ജന്മം എടുത്തത് ഒരു ബ്രാഹ്മണ കുലത്തിലാകണം എന്നില്ലെങ്കിൽ പോലും ആ വ്യക്തി ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തനാകുന്നതിലൂടെ എന്താണ്? ആ ബ്രാഹ്മണന്റെ യോഗ്യതകളെല്ലാം താനെ ലഭിക്കുന്നു. സർവശക്തനായ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ആത്മാർത്ഥ ഭക്തന് ശരിയായ മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയും. അപ്പോ നമ്മുടെ ഉള്ളിൽ ആരുണ്ട്? ഭഗവാൻ പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നുണ്ട്. ചൈത്യഗുരുവായിട്ട് നമ്മുടെ ഉള്ളില് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ചൈത്യഗുരുവായിരിക്കുന്ന ഭഗവാൻ നമ്മളെ ഗുരുവാണ്. ഭഗവാൻ ചൈത്യഗുരുവാണത്. ആ ഗുരുവായിരിക്കുന്ന ഭഗവാൻ നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങള് നമുക്ക് ശരിയായ സമയത്ത് ആ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഈ ഭക്തന് ശരിയായ മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് ആ ചൈത്യഗുരുവായിട്ടുള്ള പരമാത്മാ രൂപത്തിൽ നമ്മൾ ഉള്ളിലിരിക്കുന്ന ഭഗവാന് സാധിക്കും. ശ്രീമദ് ഭാഗവതം 11:5-42 പറയുന്നു. സ്വപാദമൂലം ഭജത പ്രിയസ്യ ത്യക്ത്യാന്യാഭാവസ്യ ഹരിപരേശ വികർമ്മ യച്ചോത്പതിതം കഥാചിത് സുനോതി സർവം ഹൃദി സന്നിവിഷ്ടം. അതായത് ഭഗവാൻ ഭക്തനിൽ അത്രത്തോളം കൃപാമയനാണ്. ഭക്തൻ ചിലപ്പോൾ വികർമ്മവുമായി ബന്ധപ്പെടുന്നു എങ്കിൽ പോലും വേദവിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നു എങ്കിൽ പോലും അവന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവനെ വിലക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ ഭഗവാൻ ഭക്തനിൽ എത്രത്തോളം കൃപാമയനാണെന്ന് പറയുന്നത്, എത്രത്തോളം കൃപാമയനാണ് ഭഗവാൻ. ആ ഭക്തൻ ചിലപ്പോൾ എന്ത് ചെയ്യും? വികർമ്മവുമായിട്ട് ബന്ധപ്പെടും. അതായത് നമ്മൾ പറഞ്ഞു, വേദവിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടാൽ പോലും ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? അവൻ ചെയ്യുന്ന പ്രവർത്തികളെ വിലക്കും. കാരണം ആ ഭക്തൻ ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടവനായതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? അവൻ ചെയ്യുന്ന വികർമ്മങ്ങളെ വിലക്കുമാര് ഭഗവാൻ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട്. തന്റെ ഈ മന്ത്രത്തിൽ ഭക്തൻ ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ തെറ്റ് തിരുത്തുവാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഈ മന്ത്രത്തിൽ എന്താണ് പ്രാർത്ഥിക്കുന്നത്? ആ ഭക്തൻ പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യണം? തന്റെ തെറ്റ് തിരുത്താനായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ഭഗവാന്റെ അടുത്ത്. ഈശ്വരനിൽ സർവവും അർപ്പിക്കുന്നത് കൊണ്ടും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും മാത്രം എല്ലാ പ്രശ്നങ്ങളും എന്താണ് സംഭവിക്കുന്നത്? പരിഹൃതങ്ങളായി തീരുന്നു.
അപ്പൊ ഭഗവാനില് ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്, ഒരു മിനിറ്റ്, പരിഹൃതം അതൊക്കെ. അപ്പൊ ഇവിടെ ഈശ്വരനിൽ സർവവും സമർപ്പിക്കുന്നത് കൊണ്ട്, അപ്പൊ ഭഗവാനിൽ എല്ലാം അർപ്പിക്കുന്നത് കൊണ്ടും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും, ഭഗവാനിൽ എല്ലാം നമ്മൾ ഭഗവാന് സമർപ്പിക്കുക, അതായത് നമ്മൾ ആത്മാർപ്പണം ചെയ്യുക ഭഗവാന്. പിന്നെ അതുപോലെ തന്നെ ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുക. അതുകൊണ്ട് മാത്രം നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എന്തുണ്ടാകാണ്, പരിഹാരങ്ങൾ ഉണ്ടാകണം അല്ലെ, പരിഹൃതങ്ങളായിട്ട് തീരണം. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടതായിട്ട് മാറാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഭഗവാനെ അല്ലാതെ വേറൊരു കാര്യമില്ല എന്നുള്ളൊരു ചിന്ത വരാണ്. ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് നമ്മൾ നടക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് എന്തുണ്ടാകുന്നില്ല, നമുക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. പ്രശ്നങ്ങളുടെ അല്ലെങ്കിൽ പിന്നെ എന്താണ്, എല്ലാ പ്രശ്നങ്ങളും പരിഹൃതങ്ങളാണ്. അതൊക്കെ ഓട്ടോമാറ്റിക്കലി എന്തായിട്ടുണ്ടാവും, അതൊക്കെ സോൾവ് ആയിട്ടുണ്ടാവും. നമ്മുടെ ഈശ്വരൻ രണ്ട് രീതിയിലാണ് മാർഗനിർദ്ദേശങ്ങൾ തരുന്നത്. രണ്ട് തരത്തിലാണ് നമുക്ക് ഭഗവാൻ മാർഗനിർദ്ദേശങ്ങൾ തരുന്നത്. എങ്ങനെയൊക്കെയാണ്? ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേനയാണ് ഒരു രീതി. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഋഷികള്, വേദങ്ങള്, ആത്മീയ ഗുരുക്കന്മാര്. നമ്മള് ഒരു ഗുരുവിലൂടെ അല്ലെങ്കിൽ വേദശാസ്ത്രങ്ങളിലൂടെ, ഋഷികളിലൂടെയൊക്കെ നമുക്ക് ആദ്യത്തെ രീതിയിൽ നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ കിട്ടും. മറ്റൊരു രീതി ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് നൽകുന്ന രീതിയാണ്. രണ്ടാമത്തത് എങ്ങനെയാണ്? നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുകയാണ് അല്ലെ, നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭക്തന് നേരിട്ട് നിർദ്ദേശങ്ങൾ നൽകുന്നതാണ് രണ്ടാമത്തെ രീതി. ഇപ്രകാരം ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു, രണ്ടാമത്തത് ചൈത്യഗുരുവായിട്ട് നമ്മുടെ ഉള്ളിൽ ആരിയ്ക്കുന്നുണ്ട്, ആ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് നേരിട്ട് നിർദ്ദേശം നൽകുകയാണ് ചെയ്യുന്നത്. നേരിട്ട് നൽകുന്നതാണ് രണ്ടാമത്തെ രീതി. ഒന്നാമത്തെ രീതി നമുക്ക് എന്താണ്, ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ച് അല്ലെങ്കിൽ വേദങ്ങളിലൂടെ, ശാസ്ത്രങ്ങളിലൂടെ, ഋഷികന്മാരുടെ ഒക്കെ അതിലൂടെ നമുക്ക് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഒന്നാമത്തെ രീതി. രണ്ടാമത്തത് ഹൃദയത്തിലിരിക്കുന്ന ഭഗവാൻ, ചൈത്യഗുരുവായിട്ടുള്ള ഭഗവാൻ നമുക്ക് നേരിട്ട് നിർദ്ദേശം നൽകുക, അതാണ് രണ്ടാമത്തെ രീതി. ഇപ്രകാരം ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തില് ഭക്തൻ എന്താണ്, ജ്ഞാനം നേടി എല്ലാ വിധത്തിലും ഭഗവാന്റെ സംരക്ഷണം ആ ഭക്തന് കിട്ടുന്നുണ്ട്. ഇവിടെ ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ ഭക്തന് ദർശനം നൽകുന്നത്. ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നതിന് ഒരാൾക്ക് അവസരം കിട്ടിയാൽ തീരുമാനിക്കാം അയാൾ ഈശ്വരാനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നെന്ന്. അപ്പോ ഭഗവാൻ ദർശനം നൽകുന്നത് എങ്ങനെയാണ്? ഒരു ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ ദർശനം നൽകുന്നത്. അപ്പോ നേരിട്ട് ഭഗവാൻ ദർശനം നൽകുന്നതല്ല, ഒരു ഗുരുവിന്റെ രൂപത്തിലായിരിക്കും. അപ്പൊ നമ്മൾ പ്രത്യക്ഷത്തില്, നമ്മൾ ഈ കലിയുഗത്തിൽ നമ്മൾ പറയുന്നത് എന്താണ്, നമ്മൾ ഈ യുഗത്തില് പ്രത്യക്ഷത്തില് നമുക്ക് കാണുന്ന ഭഗവാൻ ആരാണ്? ഗുരുവാണ്. ആ ഗുരുവാണ്, ഗുരു ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാം. അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ് ആര്? ഗുരു. ആ ഗുരുവിലൂടെയാണ് ഭഗവാൻ നമുക്ക് ദർശനം നൽകുന്നത്. ആ ഗുരുവിനെ ആശ്രയിക്കുന്നതിന് ഒരാൾക്ക് അവസരം കിട്ടിയാൽ കഴിഞ്ഞാല്, അതായത് നമുക്കൊരു ഗുരുവിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മള് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം നമുക്ക് എല്ലാവർക്കും നമുക്ക് എന്ത് സാധിക്കണമെന്നില്ല, ഒരു ഗുരുവിനെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണമെന്നില്ല. അപ്പൊ ഒരു ഗുരുവിനെ സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചാൽ, നമുക്കൊരു ഗുരുവിനെ സേവിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗുരുവിനെ ആശ്രയിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. കാരണം ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാന്റെ അപദാനങ്ങൾ കേൾക്കുന്നതും പ്രകീർത്തിക്കുന്നതും പവിത്ര കർമ്മങ്ങളാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും അതുപോലെ തന്നെ ഭഗവാന്റെ കീർത്തനങ്ങളും എല്ലാതും എന്താണ്, പവിത്രമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭഗവാന്റെ അപദാനങ്ങളെ കുറിച്ച് കേൾക്കുക, നാമം, രൂപം, ഗുണം, ലീലകൾ, ഭഗവാന്റെ മഹിമാനങ്ങളെ കുറിച്ച് പറയുന്നതും എല്ലാം എന്താണ്, അതെല്ലാം തന്നെ പവിത്രമായിട്ടുള്ള കർമ്മങ്ങളാണ്. താൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹിതകാംക്ഷിയാകയാൽ എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഭഗവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നത് ഭഗവാനെ കുറിച്ച് എല്ലാവരും പാടണം, കേൾക്കണം, അതെല്ലാം കേൾക്കാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കാണ്. ഈശ്വര കഥകൾ കേട്ടും കേൾപ്പിച്ചും കൊണ്ടിരിക്കുന്നവന് അനാവശ്യ കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതാവുകയും ഈശ്വരനിൽ ഭക്തി ഉറയ്ക്കുകയും ചെയ്യും. അപ്പോ ആരാണോ ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നതും കേൾപ്പിച്ചു കൊണ്ടിരിക്കുന്നതും, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതാവുകയും
ഭഗവാനില് ഭക്തി ഉറയ്ക്കുകയും ചെയ്യും. അത് തന്നെത്താനെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും നമ്മൾ ആരും ഉണ്ടാക്കിയെടുക്കുന്നതല്ല. നമ്മൾ ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മളെല്ലാം കേൾപ്പിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ നമ്മൾ ഇല്ലാതാകും. നമുക്ക് ഭഗവാനില് ഭക്തി ഉറയ്ക്കുകയും ചെയ്യും. ഈ നിലവാരത്തിലെത്തിയ ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ ലഭിച്ചവനായിട്ട് തീരുന്നു. അപ്പൊ ഈ ഒരു നിലവാരത്തിൽ എത്തിക്കഴിഞ്ഞാല് ആ വ്യക്തി എന്താണ്, ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകള് ലഭിച്ചവനായിട്ട് മാറാണ് ചെയ്യുന്നത്. പ്രകൃതിയുടെ താഴ്ന്ന തരം ഗുണങ്ങൾ, രജോ ഗുണവും തമോ ഗുണവും അവരിൽ നിന്ന് എന്നേക്കുമായി തിരോഭവിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയിലെ താഴ്ന്ന തരം ഗുണങ്ങള്, രജോ ഗുണവും തമോ ഗുണമൊക്കെ അവരിൽ നിന്ന് എന്നേക്കുമായിട്ട് ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഭഗവാന്റെ മാർഗത്തെയും ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെയും അവൻ അറിയുന്നു. എല്ലാ സംശയങ്ങളും അസ്തമിക്കുന്നത് കൊണ്ട് അവൻ പരിശുദ്ധ ഭക്തിയുടെ ഉടമയായിത്തീരുന്നു. അപ്പൊ ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് അങ്ങനെയാകുമ്പോ എന്താണ്, നമുക്ക് ഭഗവത് മാർഗത്തെ കുറിച്ചും ഭഗവാനെ പ്രാപിക്കാനുള്ള കാര്യങ്ങളെ കുറിച്ചും ഉപായത്തെ കുറിച്ചെല്ലാം ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ സംശയങ്ങളും അസ്തമിക്കുന്നത് കൊണ്ട് ആ വ്യക്തി ആരായിട്ട് മാറാണ്, ഒരു പരിശുദ്ധ ഭക്തനായിട്ട് അല്ലെങ്കിൽ ഒരു ഉത്തമ ഭക്തനായിട്ട് മാറാണ് ചെയ്യുന്നത്. ഒരു ഉത്തമ ഭക്തന്റെ ഒരു ഭക്തിയുടെ ഉടമയായിട്ട് തീരുന്നു. കഴിഞ്ഞില്ലേ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, തായ് ഗൗരപ്രമാനന്ദ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. 18ാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്താ പറയുന്നത്? തേജസ്വിയായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അങ്ങയെ പ്രാപിക്കുന്നതിനും ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ചെയ്തിട്ടുള്ളതായ കാര്യങ്ങൾ അങ്ങ് അറിയുന്നത് എന്നെ പൂർവകർമ്മ ഫലങ്ങളിൽ നിന്നും മോചിപ്പിച്ച് എന്റെ പുരോഗതിക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് സഹായിക്കണമേ. അതായത് തടസ്സങ്ങൾ ഉണ്ടാകും. അതായത് ഭഗവാനെ ഞാൻ എന്ത് ചെയ്യണം? നമസ്കരിക്കാണ്, സാഷ്ടാംഗം നമസ്കരിക്കാണ്. അപ്പോ ഭഗവാൻ എന്ത് ചെയ്തു തരണം? ഭഗവാനെ പ്രാപിക്കാനുള്ള ആ മാർഗത്തിലേക്ക് എന്നെ നയിക്കണം. കാരണം കഴിഞ്ഞ ജന്മങ്ങളിൽ ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് ആർക്കാണ് അറിയുന്നത്? ഭഗവാന് മാത്രമേ അറിയുള്ളൂ. ചെയ്ത നമുക്ക് പോലും അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാന് മാത്രമേ അറിയുള്ളൂ ഞാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. ആ പൂർവ്വ പാപകർമ്മങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിച്ചാലും എനിക്ക് എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് 18ാമത്തെ മന്ത്രം. അടുത്തത് അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് ആരെയാണ്? എന്തുകൊണ്ട്? ഭഗവാന്. എന്തുകൊണ്ടാണ്? എല്ലാ പാപങ്ങളും കളയുന്ന കഴിവുള്ള വ്യക്തിയാണ്. അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? സത്യം, ഇന്ദ്രിയ നിഗ്രഹം, ക്ഷമ, സമ്പൂർണമായിട്ടുള്ളതായ ജ്ഞാനം, പിന്നെ ഈശ്വരനിൽ സമ്പൂർണമായിട്ടുള്ളതായ ജ്ഞാനം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം ലഭിക്കും. സത്യം, ഇന്ദ്രിയ നിയന്ത്രണം, ക്ഷമ, സാരല്യം, പിന്നെ സമ്പൂർണമായ ജ്ഞാനം, ഭഗവാനിലെ വിശ്വാസം. ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഭഗവത്ഗീത 6ാമത്തെ അധ്യായത്തില് 41-42 ശ്ലോകങ്ങളില് എന്താണ് പറയുന്നത്? 6ാമത്തെ അധ്യായത്തില് ഭഗവത്ഗീതയിൽ പറയുന്നത് എന്താണ്? നമ്മള് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചല്ലേ പറഞ്ഞത്? മാർഗത്തിൽ പറ്റിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മള് അടുത്തതില് ബ്രാഹ്മണ കുലത്തിലോ അല്ലെങ്കിൽ ധനികന്മാരായ കുടുംബത്തിലോ പിറന്ന് തന്റെ തെറ്റ് തിരുത്തുന്നതിനുള്ളതായ ഒരു അവസരം ഭഗവാൻ നമുക്ക് വീണ്ടും തരും എന്നുള്ളത്. ഈ യോഗഭ്രഷ്ടൻ എന്ന് പറഞ്ഞാൽ എന്താ മാതാജി? ഞാനത് അപ്പൊ ചോദിക്കാതിരുന്ന പിന്നെ ചോദിക്കാൻ വെച്ചിട്ട്. യോഗഭ്രഷ്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗയിൽ നിന്ന് മാറാ. അതായത് നമ്മൾ ചെയ്ത പ്രവൃത്തിയിൽ നിന്ന് നമ്മൾ മാറുന്നത്. നമ്മള് പരിശീലിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്? പക്ഷെ നമ്മൾ അതിൽ നിന്ന് മാറിപ്പോകില്ല. നമ്മള് അതിനെ പറയാ യോഗഭ്രഷ്ടൻ എന്ന് പറഞ്ഞാല്. നമ്മളെ ലക്ഷ്യം എന്താണ്? ഭഗവാൻ പ്രാപിക്കുക. നമ്മളിപ്പോ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ സാഹചര്യം കൊണ്ടാകാം, എന്തെങ്കിലും പ്രോബ്ലം കൊണ്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ നമ്മൾ ആരായിട്ട് മാറി? യോഗഭ്രഷ്ടനായിട്ട് മാറി. ഭഗവത് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ മാറുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ഭഗവാൻ അവസരം തരാണ് അല്ലെ? നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച് നമ്മൾ കുറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ചെയ്തതനുസരിച്ച് നമുക്ക്
ആ ഉത്തമരായിട്ടുള്ള ബ്രാഹ്മണ കുലങ്ങളിൽ അല്ലെങ്കിൽ ധനികരായിട്ടുള്ള വൈഷ്ണവരുടെ കുടുംബങ്ങളിലൊക്കെ ജന്മം എടുത്തിട്ട്, അതായത് നമുക്ക് ആ ഒരു പ്രായത്തിലെ തൊട്ട്, ചെറിയൊരു പ്രായത്തിലെ തൊട്ട് വീണ്ടും നമുക്ക് സൗകര്യം ഒരുക്കി തരാണ്, നമ്മുടെ ആ പിഴവ് തിരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് അവസരം തരാണ് വീണ്ടും ചെയ്യുന്നത്. ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 42-ാമത്തെ ശ്ലോകത്തില് പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? ഒരു ഭഗവാൻ ഭക്തൻ തെറ്റായി പോകുന്നുണ്ട് എങ്കിൽ വേദവിരുദ്ധമായ പ്രവർത്തികളെ ഭഗവാൻ എപ്പോൾ വിലക്കും. അത് തന്നെ. അതെ, ഭഗവാൻ എന്ത് ചെയ്യും അവിടെ? ഭഗവാൻ അവരെ തിരുത്തുന്നു അല്ലെ? ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവരെ വിലക്കും. അവര് തെറ്റായ മാർഗത്തിൽ പോകുന്നുണ്ടെങ്കിൽ അവരെ ഭഗവാൻ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അവർക്ക് വിലക്കും എന്നാണ് പറയുന്നത്. ഏർപ്പെട്ട് അവന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവനെ വിലക്കുന്നു. ഭഗവാൻ 2 രീതിയിൽ മാർഗനിർദ്ദേശം നൽകുന്നത് എങ്ങനെയാണ്? ഒന്ന്, ഋഷികള്, വേദങ്ങള്, ആത്മഗുരുക്കളിൽ നിന്ന് മുഖേന. രണ്ടാമത്, ഭഗവാൻ ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഗുരുവായിട്ടുള്ളതായ നിർദ്ദേശം നമുക്ക് നൽകുന്നു. നൽകുന്നുണ്ട്. ഭഗവാനെ നമ്മള് ചൈത്യഗുരുവായിട്ട് നമ്മുടെ ഉള്ളില് ഭഗവാൻ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഭഗവാൻ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങള് അങ്ങനെ നമുക്ക് കിട്ടും. പക്ഷെ അത് നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മള് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. നമുക്ക് ആ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ നമുക്ക് കാണണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മളെ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം, അല്ലെങ്കിൽ നമുക്ക് അത് അറിയാനായിട്ട് സാധിക്കില്ല. അത്രയല്ല ക്വസ്റ്റ്യൻസ്